ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രാവൽ ഫീൽഡ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ കോൾഡ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യില്ല, സ്റ്റേ ട്യൂൺ. അപ്പം കുറേ നാൾ ഉപയോഗിക്കാതിരുന്ന വണ്ടി ആംപ് മീറ്ററൊക്കെ കറക്റ്റ് നോക്കി എങ്ങനെ സ്റ്റാർട്ടാക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ചാവി ഓൺ ചെയ്യുക. അതിന് ശേഷം ഇത് ഓഫാണെങ്കിൽ ഓൺ ആക്കുക. പിന്നെ കിക്കർ എടുക്കുക. ഇത് കണ്ടില്ലേ, ആംപ് മീറ്റർ ഇപ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റ് അല്ല. അപ്പോൾ നമ്മൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ ആമ്പിൻ്റെ സ്വിച്ചിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഒരു രക്ഷയില്ല. ഫ്യൂവലിൻ്റെ അത് ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഇത്ര നേരം സ്റ്റാർട്ടാക്കിയത്. ടാറ്റു വേണോ? ഷോ ഹലോ, ശരി, ഞാൻ കൊടുക്കാം. എന്നാ സംസാരിക്കും. നിനക്ക് എന്തുവാ വേണ്ടിയെന്ന്? ശരി. ഐസ്ക്രീം പൂട്ടി മതിയോ? ഐസ്ക്രീമും പൂട്ടി മതിയോ? ഓക്കെ, നമ്മളങ്ങനെ വണ്ടി ഓണാക്കി, സ്വിച്ച് ഓണാക്കി, പിന്നെ മീറ്റർ കറക്റ്റാക്കി. അല്ലെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്ലഗ് പോട്ട് വലിക്കുക, പിന്നെ ഇച്ചിരി കൂട്ടുക, മീറ്റർ കറക്റ്റാക്കി.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി പുതിയ വ്ലോഗിൽ കാണുന്നിടം വരെ സൈനിങ് ഓഫ് സിജോ മാത്യു. ഞാൻ പറിക്കാം, നിക്ക് ഞാൻ പറിച്ചു. ഉപ്പില് മുക്കി കാണിച്ചേ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കാം.